2022 ജനുവരി അവസാനത്തോടുകൂടെ ഞാൻ എഴുതിയൊരു കവിതയാണ്. ഞാൻ കുറേ വർഷമായി ഇപ്പം അതിങ്ങനെ ഓരോ രീതിയിൽ ചൊല്ലുന്നു. അപ്പം അത് ഇവിടെ ചൊല്ലുന്നു. അണയാത്ത ജ്യോതി, മായാത്ത മുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലേൽപ്പിച്ചു ദൂരെ നീ മാഞ്ഞതിൻ്റെ വേദന തിന്ന ദിവസങ്ങൾ അത്രയും ജീവിക്കുവാനേറെ ആശിച്ചു നീ. അനുദിനം തളരും ശരീരവും നോവും കണ്ണുനീർ ചാലും ബാക്കി നിൽക്കേ ജന്മം നൽകിയോരച്ഛനും അമ്മയ്ക്കും തുണയായി നിൽക്കുവാൻ വിമ്പിയോ നീ. സ്വപ്നങ്ങൾ ഒരുമിച്ചു നെയ്ത സുഹൃത്തിനെ പിരിയാതിരിക്കാൻ വിതുമ്പിയോ നീ. ഉള്ളിൻ്റെ ഉള്ളിൽ നീ നട്ടു വളർത്തിയ നല്ല സ്വപ്നങ്ങളും എന്നിലെ നിന്നയും സ്വാർത്ഥ വികാരങ്ങൾ തന്മൂർത്ത വേളയിൽ നിർവികാരം ചുട്ടെരിച്ചു ചിലരവർ. കരയുവാനല്ല ജീവിക്കാൻ കൊതിച്ചു നീ. തളരാത്ത മനസ്സുമായി മുന്നോട്ടു പോകുവാൻ പ്രാർത്ഥനകളെല്ലാം വിഫലമായി തീർന്നെന്ന് മണ്ണോടലിഞ്ഞു നീ ചേർന്നൊരാവേളയിൽ സ്വപ്നങ്ങളും നിന്റെ പ്രിയമുള്ളതൊക്കെയും വ്യർത്ഥമായി മുന്നോടലിഞ്ഞു ചേർന്നു. 1000 മെഴുകുതിരികൾ ജ്വലിക്കുന്നു, വാക്കുകൾ പ്രതിഷേധ ജ്വാലകളാവുന്നു. ഇത്രയും യാതന പേറുവാൻ മാത്രം തെറ്റെന്തു ചെയ്തവൾ ഭൂമിയിൽ പറയുക. പെണ്ണായി പിറന്നതു കുറ്റമാണോ? തളിരിട്ട താരുണ്യം ശാപമായോ? കൊത്തി വലിച്ചു പറിച്ചു കീറാൻ മാത്രം ഹൃദയശൂന്യർ നിങ്ങൾ മനുഷ്യരാണോ? പെണ്ണ് വെറുമൊരു ശരീരമല്ല, രതിസുഖം നൽകുന്ന പാവയല്ല. ഉള്ളിൽ കത്തി ജ്വലിക്കും മനസ്സുണ്ട്, കണ്ണീരിൽ അഗ്നി പ്രവാഹമുണ്ട്. സർവം സഹിക്കുന്ന ധരണിയും ദേവിയും സംഹാരിയാകുന്ന ദുർഗയുമാണവൾ. വീരപുത്രി നിന്റെ ആത്മധൈര്യം ഞങ്ങൾക്കദൂജമായി മാറിടട്ടെ. ഇനിയൊരു ശാരിയും ഇനിയൊരു സൗമ്യയും ഇനിയൊരു ജ്യോതിയുമില്ലാതിരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ തീരങ്ങളിൽ സോദരി ജ്വാലയായി പടരട്ടെ നീ രക്തസാക്ഷിയായി. ഞങ്ങളുടെ ഹൃദയ തീരങ്ങളിൽ സോദരി ജ്വാലയായി പടരട്ടെ നീ രക്തസാക്ഷിയായി. മാഞ്ഞു പോയെങ്കിലും മായാതെ നിൽപ്പു നീ ഞങ്ങളിൽ അഗ്നിയായി അണയാത്ത ജ്യോതിയായി. മാഞ്ഞു പോയെങ്കിലും മായാതെ നിൽപ്പു നീ ഞങ്ങളിൽ അഗ്നിയായി അണയാത്ത ജ്യോതിയായി.